രജനികാന്തിനെ നായകനാക്കി ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് കൂലി. അടുത്ത മാസം റിലീസ് ചെയ്യുന്ന ചിത്രത്തിനായി ഏറെ ആകാംക്ഷയോടെയാണ് ആരാധകരും ചലച്ചിത്ര പ്രേമികളും കാത്തിരിക്കുന്നത്. ചിത്രത്തിലെ മോണിക്ക എന്ന ഗാനവും അതിലെ സൗബിൻ ഷാഗീറിന്റെ പ്രകടനവും ഏറെ കയ്യടി നേടിയിരുന്നു. കൂലിയിൽ സൗബിൻ ഷാഗീർ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിനായി ആദ്യം മറ്റൊരാളെയാണ് മനസ്സിലുണ്ടായിരുന്നതെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ലോകേഷ് കനകരാജ്. ദയാൽ എന്ന കഥാപാത്രമായാണ് കൂലിയിൽ സൗബിൻ ഷാഗീർ എത്തുന്നത്. ഈ വേഷം അവതരിപ്പിക്കാൻ താൻ മനസ്സിൽ കണ്ടത് ഫഹദ് ഫാസിലായിരുന്നു എന്നാണ് ലോകേഷ് പറയുന്നത്. എന്നാൽ ചില തിരക്കുകൾ കാരണം ഫഹദ് ഈ ഓഫർ നിരസിക്കുകയായിരുന്നുവെന്നും സംവിധായകൻ ചൂണ്ടിക്കാട്ടി. കൂലിയിലെ ഒരു പ്രധാന വേഷം ചെയ്യാൻ ഫഹദ് ഫാസിലിനെയാണ് ആദ്യം വിചാരിച്ചിരുന്നത്. എന്നാൽ ഷെഡ്യൂളിലെ ചില പ്രശ്നങ്ങൾ കാരണം അത് നടന്നില്ല. സൗബിൻ ഷാഗീർ അവതരിപ്പിച്ച കഥാപാത്രമായിരുന്നു അത്. കഥാപാത്രത്തിനായി ഫഹദിനെ സമീപിച്ചിരുന്നു. ഫഹദിനെ അഭിനയിപ്പിക്കാൻ 6 മാസത്തോളം എടുത്താണ് ദയാൽ എന്ന കഥാപാത്രത്തെ വികസിപ്പിച്ചെടുത്തത്. എന്നാൽ ഫഹദ് മറ്റു പ്രൊജക്റ്റുകളിൽ ഇതിനകം തന്നെ ഏർപ്പെട്ടിരുന്നതിനാൽ അദ്ദേഹത്തിന് ആ ഓഫർ നിരസിക്കേണ്ടി വന്നു എന്ന് ലോകേഷ് പറയുന്നു. അതേസമയം മോണിക്ക എന്ന ഗാനരംഗത്തിലെ സൗബിന്റെ പ്രകടനം ഏറെ ശ്രദ്ധിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പൂജ ഹെഗ്ഡെയെ നിഷ്പ്രഭമാക്കിയാണ് സൗബിന്റെ പ്രകടനമെന്നും കയ്യടി മുഴുവൻ സൗബിൻ കൊണ്ടുപോയെന്നുമുള്ള പ്രതികരണങ്ങളാണ് ഈ ഗാനത്തിന് ലഭിക്കുന്നത്. വിഷ്ണു എടവനാണ് പാട്ടിന്റെ വരികൾ എഴുതിയിരിക്കുന്നത്. സുബ്ലാഷ്ണിയും അനിരുദ്ധുമാണ് പാടിയിരിക്കുന്നത്. അസൽ കോലാർ റാപ്പും പാടിയിരിക്കുന്നു. സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധിമാരനാണ് കൂലിയുടെ നിർമ്മാണം. നാഗാർജുന, ഉപേന്ദ്ര, സൗബിൻ ഷാഗീർ, സത്യരാജ്, ശ്രുതി ഹസൻ എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് അഭിനേതാക്കൾ. ചിത്രം ഓഗസ്റ്റ് 14 പ്രദർശനത്തിനെത്തും. മോണിക്ക എന്ന ഗാനത്തിന് ലഭിച്ച മികച്ച സ്വീകരണത്തിന് പിന്നാലെ ബുധനാഴ്ച ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ഈ ഗാനത്തിന്റെ പിന്നണി ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഈ വീഡിയോയിലാണ് പൂജ ഹെഗ്ഡെ സൗബിൻ ഷാഗീറിനെ അഭിനന്ദിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. ഗാനത്തിലെ സൗബിന്റെ പ്രകടനം അദ്ദേഹത്തിന് മാത്രം സാധിക്കുന്ന ഒന്നാണെന്നും മറ്റാർക്കുമില്ലാത്ത ഒരു സ്റ്റൈലാണ് സൗബിൻ്റേതെന്നും അവർ പറഞ്ഞു.